കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ രാധാകൃഷ്ണൻ ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ശാഖേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരോഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമി വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമാമി വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണേ. കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് നമ്മൾ 32ാമത്തെ ശ്ലോകത്തിലാണ് നമ്മളുള്ളത് അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിത്തുവാച. അഹോ അദ്യ വയം ബ്രഹ്മൻ. സത്സേവ്യ ക്ഷത്രബന്ധവഃ. കൃപയാതിഥിരൂപേണ ഭവദ്ഭിസ്തീർത്ഥകാകൃതാഃ. ഹരേ കൃഷ്ണ. പരീക്ഷിതുവാച. പരീക്ഷിത് പറഞ്ഞു. അഹോ അഹോ അദ്യ ഇന്ന് വയം നാം ബ്രഹ്മൻ ഹേ ബ്രാഹ്മണ സത്സേവയാക ഭക്തരെ സേവിക്കാൻ യോഗ്യതയുള്ള ക്ഷത്ര ഭരണവിഭാഗം ബന്ധവക മിത്രങ്ങൾ കൃപയ അങ്ങയുടെ കൃപയാൽ അതിഥി രൂപേണ അതിഥിയെ പോലെ ഭവദ്ഭിഹി ഭഗവാനാൽ തീർത്ഥകാഹ തീർത്ഥാടന സ്ഥലങ്ങൾ പോലെ യോഗ്യമായ കൃതാഹ അങ്ങാൽ ചെയ്യപ്പെട്ടു. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാഭാഗനും ഭാഗ്യവാനുമായ പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു, ഹേ ബ്രാഹ്മണ, അങ്ങ് ഇവിടെ ഞങ്ങളുടെ അതിഥിയായി എത്തിച്ചേർന്നത് അങ്ങയുടെ ദിവ്യകാരുണ്യം നിമിത്തമാണ്. അങ്ങയുടെ സാന്നിധ്യത്താൽ അങ്ങ് ഞങ്ങളെ എല്ലാവരെയും പരിശുദ്ധരാക്കുകയും പുണ്യസ്ഥലങ്ങൾ പോലെ പവിത്രരാക്കി തീർക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ സുഖദേവ ഗോസ്വാമിയോട് പരീക്ഷിത് മഹാരാജാവ് വന്ദനൊക്കെ പറഞ്ഞ് നമസ്കരിച്ചു അല്ലെ. അതിനുശേഷം എന്ത് പറയുന്നു? അങ്ങ് ഇവിടെ വന്നത്, ബ്രാഹ്മണ, അങ്ങ് ഇവിടെ എത്തിച്ചേർന്നത്, അതിഥിയായിട്ട് എത്തിച്ചേർന്നത് അങ്ങയുടെ ദിവ്യകാരുണ്യം കാരണം കൊണ്ടാണ്. അങ്ങയുടെ ഒരു കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ട്? ഇവിടെയുള്ള എല്ലാവരെയും, പരീക്ഷിത് മഹാരാജാവിനെ മാത്രമല്ല, അത് കേട്ട എല്ലാവരെയും എന്തൊക്കെ തീർത്തു? പരിശുദ്ധരാക്കി. അപ്പൊ ശുദ്ധ ഭക്തന്റെ സംസർഗം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? അവരെല്ലാവരും ശുദ്ധരായി തീരും എന്നുള്ളതാണ്. നമ്മൾ നാരദന്റെ കഥ കണ്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ ധ്രുവ മഹാരാജാവ് എത്ര ആഗ്രഹങ്ങളോട് കൂടിയിട്ടാണ് വന്നതെന്ന് ആലോചിക്കൂ. എന്താണ്? ബ്രഹ്മാവിനെക്കാളും വലിയ ലെവലിലേക്ക് എത്തണം, അച്ഛനെ തോൽപ്പിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമൻ സുരുചി ഒരു പാഠം പഠിപ്പിക്കണം. അങ്ങനെ ഒരുപാട് ചിന്തകളായിരുന്നു ധ്രുവന്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്തിനു വരുമ്പോ? ഭഗവാനെ തപസ് ചെയ്യാനായിട്ട് വരുമ്പോ. അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞിട്ട് എന്താണ്, ഏത് മന്ത്രമാണ് പറഞ്ഞു കൊടുക്കുന്നത് ചൊല്ലാനായിട്ട്?
ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രമാണ് ചൊല്ലാൻ പറയുന്നത് ധ്രുവനോട്. അത് ചൊല്ലി ചൊല്ലി 6 മാസം ചൊല്ലുമ്പോഴേക്കും എന്തായി മാറും? ആ എന്താണ് മനസ്സിലുള്ള ഈ ആഗ്രഹങ്ങളൊക്കെ മാറിയിട്ട് എനിക്ക് ഒന്നും വേണ്ട, അങ്ങയുടെ പാതാരവിന്ദങ്ങൾ മാത്രം മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ആരെത്തുന്നു? ധ്രുവൻ എത്തുന്നു. ആ മനസ്സിലെ ഭൗതിക മാലിന്യങ്ങളെല്ലാം നീങ്ങി പോവാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഏതൊരു ശുദ്ധ ഭക്തന്റെ സംസർഗം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവും? അവിടെ സന്നിഹിതരായിരിക്കുന്ന ആ സമ്പർക്കം ലഭിക്കുന്ന ആരുടെയാണെങ്കിലും അവരുടെ ഉള്ളിലെ ഭൗതിക മാലിന്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ഉള്ളിലത്തെ ഭൗതിക മാലിന്യങ്ങൾ ആരെങ്കിലും പറയാൻ പറ്റുമോ? അല്ലെ, എപ്പോഴും നമ്മൾക്ക് മറ്റുള്ളവരോട് വെറുപ്പോ ദേഷ്യമോ ഉത്കണ്ഠ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അല്ലെ നമ്മുടെ ഹൃദയങ്ങളെല്ലാവരും എല്ലാതും. അതിനെയെല്ലാം എന്താക്കും? പരിശുദ്ധരാക്കും എന്നുള്ളതാണ് പറയുന്നത്. പരിശുദ്ധമാക്കിയിട്ട് പുണ്യസ്ഥലങ്ങൾ പോലെ പവിത്രമാക്കി തീർക്കും എന്നുള്ളതാണ്. അപ്പൊ ഒരു അമ്പലം എന്നൊക്കെ നമ്മൾ സാധാരണ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ വീട്ടിൽ പൂജാറൂം വെക്കുന്നുണ്ട്, പക്ഷെ അമ്പലത്തിൽ എന്താണ് വ്യത്യാസമുള്ളത്? ആ അമ്പലം എന്ന് പറയുന്നത് അവിടെ സത്വഗുണം മാത്രമുള്ള സ്ഥലമാണ് എന്നുള്ളതാണ്. അവിടെ അതുപോലെ യാഗങ്ങളും മന്ത്രങ്ങളും ഒക്കെ നടത്തി ശുദ്ധീകരിച്ചിട്ടുള്ള ഒരു സ്ഥലത്താണ് ഭഗവാനെ പ്രതിഷ്ഠിക്കുന്നത് അല്ലെ. ഒരുപാട് നമ്മൾ കുംഭാഭിഷേകം ഒക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ അത്രയും പരിശുദ്ധമാക്കിയിട്ടാണ് അത് അവിടെ ചെയ്യുക, മന്ത്രങ്ങൾ ചൊല്ലി ചൊല്ലി ചൊല്ലി. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ സത്വഗുണത്തിന് മേലെ ഒരു വിശുദ്ധ സത്വം എന്നുള്ള ലെവലിലാണ് അമ്പലത്തിന്റെ അന്തരീക്ഷം ഉണ്ടാവുക. അതാണ് അപ്പൊ പുണ്യസ്ഥലങ്ങൾ പോലെ പവിത്രമാകും എങ്ങനെ? നമ്മളുടെ മനസ്സും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എങ്ങനെയാണെങ്കിൽ ശുദ്ധഭക്തന്റെ ഒരു സമ്പർക്കം നമ്മൾക്ക് ലഭിക്കുമ്പോ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ദിവ്യഭക്തർ സാമാന്യേന ലൗകിക ആസ്വാദകരെ സമീപിക്കാറില്ല, വിശേഷിച്ചും രാജകുടുംബത്തിലുള്ളവരെ സന്ദർശിക്കാറേയില്ല. മഹാരാജാവ് പ്രതാപരുദ്രൻ ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായിയായിരുന്നു. എന്നാൽ അദ്ദേഹം മഹാപ്രഭുവിനെ ദർശിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹം രാജാവായിരുന്നു എന്ന ഏക കാരണത്താൽ മഹാപ്രഭു അത് നിരസിച്ചു. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കഥയാണ് അല്ലെ. അപ്പൊ ശുകദേവ് ഗോസ്വാമിയുടെ കഥ നമ്മൾ എപ്പോഴും എന്താണ് പറയാറ്? ശുകദേവ് ഗോസ്വാമി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ആ പശുവിനെ കറക്കൂലോ, ആ സമയത്ത് ഏതെങ്കിലും ഒരു ഭക്തന്റെ വീട്ടിൽ പോകുമ്പോഴേ ഏതെങ്കിലും ഒരു ആളുടെ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ ആ പശുവിനെ കറക്കുന്ന ആ സമയം വரைക്കും മാത്രം നിൽക്കും എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കില്ല. അവിടെ ഒരു കുമ്പിൾ പാല്, ആ പാല് അവിടെ നിന്ന് സ്വീകരിക്കും, അത് കുടിക്കും, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോരും. അപ്പൊ എപ്പോഴും പറയാന്നുണ്ടെങ്കിൽ ശുകദേവ് ഗോസ്വാമി ഏത് വീട്ടിലാണ് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത് അവര് ഭാഗ്യം ചെയ്തവരാണ്. കാരണം എന്താണ്? അപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, അവരെ എല്ലാം എന്ത് ചെയ്യുന്നു? പരിശുദ്ധരാക്കുകയാണ് ചെയ്യണം. അവരെ ഹൃദയത്തിലേക്ക് പവിത്രമാക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അവരൊരിക്കലും ഒരു രാജകുടുംബത്തിലേക്ക് പോവാറില്ല, അതുപോലെ ഒരുപാട് ധനവാന്മാരായ ആൾക്കാരുടെ അടുത്ത് പോവാറില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിന് എക്സാമ്പിൾ ആയിട്ട് പറയുന്നതാണ് പ്രതാപരുദ്രന്റെ ആരാണ്? ചൈതന്യ മഹാപ്രഭു ഒരിക്കലും ആ മഹാരാജാവിനെ തന്റെ അടുത്ത് വരാനായിട്ട് അനുയായിയാക്കാനായിട്ട് നിരസിക്കുകയാണ് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. ഭഗവത് സന്നിധിയിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം 2 കാര്യങ്ങൾ കർശനമായി നിരുദ്ധമാണ്: ലൗകിക ആസ്വാദനവും സ്ത്രീയും. ലൗകിക ആസ്വാദനങ്ങളും സ്ത്രീജനങ്ങളും. ആകയാൽ ശുകദേവ ഗോസ്വാമിയുടെ നിലവാരത്തിലുള്ള ഭക്തർ രാജാക്കന്മാരെ സന്ദർശിക്കുന്നതിൽ ഒരിക്കലും താല്പര്യപ്പെടുകയില്ല. എന്താ കാരണം? അവിടെ എല്ലാ തരത്തിലുള്ള ആസ്വാദനങ്ങളുണ്ടല്ലേ. ഭക്ഷണ പദാർത്ഥങ്ങളായാലും ശരി, ബാക്കി എല്ലാ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും, പണമായാലും ശരി, ആഭരണങ്ങളായാലും ശരി, വസ്ത്രങ്ങളായാലും ശരി, അവിടെ ഒരുപാട് ഹൈ ലെവലിലാണ് ഉണ്ടാവുക ഒരു രാജാവിന്റെ അടുത്ത് ഉണ്ടാവുക അല്ലെ. അപ്പൊ അങ്ങനത്തെ ഈ ഭൗതികതയിൽ മുഴുകാനായിട്ട് ആഗ്രഹിക്കാത്ത ഒരാള് ഒരിക്കലും ഇവരുമായിട്ട് സമ്പർക്കം വെക്കില്ല എന്നുള്ളതാണ്. എന്നാൽ പരീക്ഷ് മഹാരാജാവിന്റെ കാര്യം തീർച്ചയായും തികച്ചും വ്യത്യസ്തമായിരുന്നു. ഒരു രാജാവായിരുന്നു എങ്കിൽ പോലും പരീക്ഷിത്ത് ഒരു മഹാഭഗവത് ഭക്തനായിരുന്നു. ആകയാലാണ് ജീവിതാന്ത്യഘട്ടത്തിൽ അദ്ദേഹത്തെ കാണാനായി ശുകദേവ ഗോസ്വാമി ആഗതനായത്. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ഒരു രാജാവിന്റെ പദവി സ്വീകരിച്ചിരുന്നു എങ്കിലും ഒരു ശുദ്ധ ഭക്തൻ എന്ന രീതിയിലാണ് ഭരിച്ചിരുന്നത്. അദ്ദേഹം ഒരു രാജർഷിയുടെ ലെവലാണ് ഉണ്ടായിരുന്നത്. ഒരിക്കലും ഒരു രാജാവ് സുഖഭോഗങ്ങളിൽ മുഴുകിയ ഒരു രാജാവ് ആയിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം അതിനുള്ള കാരണവും നമ്മൾക്കറിയാമല്ലേ. ഭഗവാന്റെ ദർശനം കിട്ടിയിട്ടാണ് ജനനം തന്നെ പരീക്ഷിത് മഹാരാജാവിന്റെ. അതുപോലെ തന്നെ അവര് പറഞ്ഞു കേട്ട് പഠിച്ചിട്ടുള്ളത് ആരുടെ കഥകളാണ്? ഭഗവാന്റെ കഥകളാണ്. അതുപോലെ സ്വന്തം പിതാമഹന്മാര് അവർ നോക്കി കഴിഞ്ഞാൽ അവരെല്ലാം ശുദ്ധഭക്തന്മാരായിരുന്നു അല്ലെ. അർജുനനാവട്ടെ, അതുപോലെ തന്നെ യുധിഷ്ഠിരനാവട്ടെ, ആരാണെങ്കിലും എല്ലാ പാണ്ഡവനും ശുദ്ധഭക്തന്മാരായിരുന്നു. അപ്പൊ ആ ശുദ്ധഭക്തന്മാരുടെ ഒരു ഗൃഹത്തിൽ പിറന്നതിനാൽ പരീക്ഷത്തിനും ആ ഗുണങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ജീവിതാന്ത്യ ഘട്ടത്തിൽ അദ്ദേഹത്തെ കാണാനായിട്ട് ആര് വന്നത്? ശുകദേവ് ഗോസ്വാമി ആഗതനായത് എന്നാണ് ഇവിടെ പറയുന്നത്. പരീക്ഷിത് മഹാരാജാവും
പൂർവികരെ പോലെ തന്നെ മഹാനായിരുന്നുവെങ്കിലും ഭക്തിയുത സേവനത്തിന്റെ എളിമയാൽ മഹാന്മാരായ ക്ഷത്രിയ പിതാമഹന്മാരുടെ വിലകെട്ട അഥവാ അയോഗ്യനായ പിൻഗാമിയാണ് താനെന്ന് അദ്ദേഹം സ്വയം വിചാരിച്ചു. അപ്പൊ എല്ലാ ശുദ്ധഭക്തന്മാരുടെയും മനോഭാവം എന്തായിരിക്കും എന്നാ പറയുന്നത്? ശിക്ഷാഷ്ടകത്തിൽ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, തൃണാദപി സുനീചേന തരോരപി പരിച്ഛന്ന. അപ്പൊ അവരെന്താണ്, ഞാൻ അത്രയും മോശമാണ്, അവർക്ക് നാണക്കേടാണ്, അയ്യോ ഒരു എന്താണ് അർജുനന്റെ പേരക്കുട്ടിയാണ് ഞാൻ എന്ന് പറയാനായിട്ട് പരീക്ഷ മഹാരാജാവിന് നാണായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, അതിനുള്ള ഒരു യോഗ്യതയും ഇല്ല അദ്ദേഹത്തിന് എന്നാണ് അദ്ദേഹം വിചാരിച്ചിരുന്നത്. അത് ശരിക്കും അദ്ദേഹത്തിന് യോഗ്യത ഇല്ലാഞ്ഞിട്ടാണോ? അല്ല. എന്തുകൊണ്ടാണ്? അപ്പൊ അവര് സ്വയം വിചാരിക്കുന്നതാണ് നമ്മൾക്ക് ഒരു ക്വാളിറ്റി ഇല്ല എന്നാണ് ഏത് ഭക്തന്മാരും വിചാരിക്കുക എന്നുള്ളതാണ്. ഹരിദാസ് ഠാക്കൂർ നമ്മൾക്ക് അറിയാം അല്ലെ. ഹരിദാസ് ഠാക്കൂർ എന്താണ്, ഒരിക്കലും ചൈതന്യ മഹാപ്രഭുവിനെ അടുത്ത് വരാൻ പോലും കൂട്ടാക്കിയിരുന്നില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്നെ തുടരുത് എന്ന് പറയാറുണ്ട് അത്രേ ഹരിദാസ് ഠാക്കൂർ. അതിനുള്ള യോഗ്യതയില്ല, ഞാനൊരു നീചകുലത്തിൽ ജനിച്ചവനാണ് എന്നുള്ളതാണ് ഇത്രേ എപ്പോഴും ഹരിദാസ് ഠാക്കൂർ പറയാറ്. അപ്പൊ അങ്ങനെയാണ് അവരുടെ ആ ഒരു ചിന്താഗതി. എപ്പോഴും അവർ എത്ര ഉയർന്ന ലെവലിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവരുടെ ചിന്താഗതി എന്ന് പറയുന്നത് നമ്മൾ ആരുമല്ല എന്നുള്ള ഒരു ലെവലിലായിരിക്കും. അത്രയും എളിമയാണ് അവർക്ക് എന്നുള്ളതാണ്. ബ്രാഹ്മണരുടെ അയോഗ്യരായ പുത്രന്മാരുടെ ദ്വിജബന്ധുക്കൾ അഥവാ ബ്രാഹ്മണ ബന്ധുക്കൾ എന്ന് വിളിക്കുന്നത് പോലെ രാജവംശത്തിലെ ക്ഷത്രിയകുലത്തിലെ അയോഗ്യരായ സന്തതികളെ അനന്തരഗാമികളെ ക്ഷത്രബന്ധവർ എന്ന് വിളിക്കുന്നു. അതായത് ദ്വിജബന്ധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണരുടെ ക്വാളിറ്റി ഇല്ലാത്ത ബ്രാഹ്മണർ. അതിപ്പോ നമ്മൾ അശ്വത്ഥമാവിനെ പറഞ്ഞു അല്ലെ, അതുപോലെ തന്നെ ക്ഷത്രിയകുലത്തിൽ ജനിക്കുന്ന ആൾക്കാർ എന്താ പറയുക, അവർക്ക് ക്ഷത്രിയന്മാരുടെ ഗുണങ്ങളില്ലെങ്കിൽ എന്ത് പറയും? ക്ഷത്രബന്ധവർ എന്ന് പറയും. ഇത്രേ. ശുകദേവ ഗോസ്വാമിയുടെ സാന്നിധ്യം പരീക്ഷിത് മഹാരാജാവിന് ഒരു പുതിയ ഉണർവേകി. ഏതു സ്ഥലത്തെയും പുണ്യസ്ഥലമാക്കി അഥവാ തീർത്ഥാടന സ്ഥലമാക്കി മാറ്റി തീർക്കുന്ന ആ മഹാഋഷിയുടെ സാന്നിധ്യത്താൽ പരിശുദ്ധനായി തീർന്നതായി പരീക്ഷിത് മഹാരാജാവിന് അനുഭവപ്പെട്ടു. അദ്ദേഹം ഒന്നും പറയാൻ തുടങ്ങിയിട്ടില്ല, അദ്ദേഹം വന്നിരുന്നിട്ടേ ഉള്ളൂ അല്ലെ, ആസനത്തില് ഉപവിഷ്ടനായിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ എന്താണ് പരീക്ഷിത് മഹാരാജാവിന് തോന്നുന്നത്? സ്വയം ശുദ്ധീകരിക്കപ്പെട്ടതായിട്ട് അനാവശ്യ ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് മാറി തന്റെ മനസ്സ്, തന്റെ ഹൃദയം ശുദ്ധമായതുപോലെ ആർക്ക് തോന്നി? പരീക്ഷിത് മഹാരാജാവിന് തോന്നി എന്നുള്ളതാണ്. അപ്പൊ ആ സാന്നിധ്യം തന്നെ എത്ര ചേഞ്ചസ് ആണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് എന്താണ്, എപ്പോഴും നമ്മൾക്ക് എന്ത് വേണം? ഭക്തിയിൽ നമ്മൾ പുരോഗമിക്കണമെങ്കിൽ എപ്പോഴും ഒരു ഭക്തര സംഘം കൂടെ ഉണ്ടാവണം എന്ന് പറയുന്നത്. അതിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശ്ലോകം 33. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ കേട്ടോ. യേഷാം സസ്മരണ പുംസാം സത്യശുദ്ധ്യന്തി വൈഗൃഹാഃ പുനർദർശന സ്പർശ പാദശൗചാസനാദിഭിഃ യേശാം ആരുടെ സ്മരണത്താൽ പുംസാം ഒരു വ്യക്തിയുടെ സദ്യഃ ഉടൻ ശുദ്ധ്യന്തി ശുദ്ധീകരിക്കുന്നു വൈ തീർച്ചയായും ഗൃഹാഃ എല്ലാ ഭവനങ്ങളും കിം എന്ത് പുന പിന്നീട് ദർശന സമാഗമം സ്പർശിച്ച് പാദങ്ങൾ ശൗച കഴുകി വൃത്തിയാക്കി ആസന ആദിഭിഹി ആസനം മുതലായവ നൽകി. വിവർത്തന ശ്രീല പ്രപാദിക്ക് ജയ്. അങ്ങയെ സ്മരിക്കുന്ന മാത്രയിൽ ഞങ്ങളുടെ ഭവനങ്ങൾ പവിത്രമായി തീരുന്നു. അങ്ങനെയുള്ള അങ്ങയുടെ ദർശനവും അങ്ങയെ സ്പർശിക്കുന്നതും ദിവ്യപാദങ്ങൾ കഴുകി വൃത്തിയാക്കുന്നതും ഞങ്ങളുടെ ഭവനത്തിൽ അങ്ങേക്ക് ഇരിപ്പിടം നൽകുന്നതും ഒക്കെ വർണ്ണനാതീതങ്ങളായ സൗഭാഗ്യങ്ങളാണ്. അപ്പൊ എന്താ പറയുന്നത്, ഒരു പൂർണ്ണമായിട്ടും ശുകദേവ് ഗോസ്വാമി ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പരീക്ഷിത് മഹാരാജാവ് ഇവിടെ സംസാരിക്കുന്നത് അല്ലെ. അശുദ്ധ ഭക്തനാണ് മുമ്പിലിരിക്കുന്നത്, വ്യാസദേവന്റെ പുത്രനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം എന്താ പറയുന്നത്, അങ്ങയെ സ്മരിക്കുന്ന മാത്രയിൽ ഞങ്ങളുടെ ഭവനങ്ങൾ പവിത്രമായി തീരുന്നു. അപ്പോ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞത് കാണുമ്പോ മനസ്സ് ശുദ്ധമായി ഇതായിട്ട് പരീക്ഷിത് മഹാരാജാവിന് തോന്നി എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് എന്താണ് പറയുന്നത്, അങ്ങയുടെ ഒരു സ്മരണ വന്നാൽ പോലും എന്താണ്, ഞങ്ങളുടെ ഭവനങ്ങൾ പവിത്രമായി തീരുന്നു എന്നുള്ളതാണ്. പിന്നെയോ അങ്ങയുടെ ദർശനവും അങ്ങയെ സ്പർശിക്കുന്നതും ദിവ്യപാദങ്ങൾ കഴുകി വൃത്തിയാക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാലോ സ്മരണം കൊണ്ട് തന്നെ പവിത്രമായി തീരുന്ന ആ സ്ഥലത്ത് ഇതെല്ലാം കൂടി ചെയ്യാന്ന് പറയുന്നത് എന്തായിരിക്കും ആ അവസ്ഥ അല്ലെ. അപ്പൊ വർണ്ണനാതീതങ്ങളായ സൗഭാഗ്യങ്ങളാണ് എന്ന് പറയുകയാണ് ആരെ പരീക്ഷിത് മഹാരാജാവ്. ഭാവാർത്ഥം ജയ്.
പുണ്യസ്ഥലങ്ങളായ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ പ്രാധാന്യം ശ്രേഷ്ഠരായ സന്യാസിമാരുടെയും മഹർഷിമാരുടെയും സാന്നിധ്യത്തിൽ ആവുന്നു. പാപികൾ പുണ്യസ്ഥലങ്ങളിൽ പോകുകയും അവിടെ അവരുടെ പാപങ്ങൾ ഉപേക്ഷിച്ചു പോരുകയും ചെയ്യുന്നു. ആകയാൽ തീർത്ഥാടന സ്ഥലങ്ങളൊക്കെയും പാപങ്ങളാൽ കുമിഞ്ഞുകൂടുന്നതായി പറയപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് കേട്ടോ ഇത്. ഇപ്പൊ നമ്മൾ പറയുമല്ലേ, നമ്മൾ ഗംഗയിൽ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപം തീരും എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ഗംഗയിൽ കുളിക്കുന്നു. അപ്പൊ നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർ പോയിട്ട് ഗംഗയിൽ കുളിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? നമ്മുടെ പാപങ്ങളൊക്കെ തീരുന്നു. അപ്പൊ ആ പാപങ്ങളെ ആരാണ് ഏറ്റെടുക്കുന്നത്? ഭഗവാൻ ഗംഗാദേവിയാണല്ലോ ഗംഗയിലല്ലേ കുളിക്കുന്നത്. ഗംഗാദേവി ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഗംഗയിൽ മുഴുവൻ എന്താണ്? പാപങ്ങളാണ് ഉള്ളത് അല്ലെ. അപ്പൊ ആ പാപങ്ങൾ എങ്ങനെയാണ് ഇല്ലാണ്ടാവുക? അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുപോലെയാണ് എന്താണ് നമ്മൾ പുണ്യസ്ഥലങ്ങൾ പോയി സന്ദർശിക്കുമ്പോ ഒക്കെ ആ പാപങ്ങൾ ആ പുണ്യസ്ഥലങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ ആ പുണ്യസ്ഥലങ്ങളിലൊക്കെ എന്ത് ആവുന്നു? പാപങ്ങളാൽ കുമിഞ്ഞുകൂടും എന്നാണ് പറയണത്. എന്നാൽ ആ സന്യാസിമാരുടെ സാന്നിധ്യം സഞ്ചിതമായ അഥവാ കുമിഞ്ഞുകൂടിയ പാപങ്ങളെ നശിപ്പിച്ച് ശുദ്ധീകരിക്കുന്നു. എന്നാൽ ഇതുപോലെയുള്ള ശുദ്ധ ഭക്തന്മാർ അവിടെ വരുമ്പോ എന്താണ്? അവരുടെ പുണ്യങ്ങളൊക്കെ ആ സ്ഥലത്തിന് കിട്ടും. നമ്മുടെ പാപങ്ങളെ സ്വീകരിക്കുന്നത് പോലെ ഈ മഹാസന്യാസിമാർ വരുമ്പോ അവരുടെ പുണ്യങ്ങളൊക്കെ ആർക്ക് ലഭിക്കും? ആ പുണ്യസ്ഥലങ്ങൾ. അങ്ങനെയാണ് പുണ്യസ്ഥലങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഗംഗാനദി എങ്ങനെയാണ് പവിത്രീകരിക്കപ്പെടുന്നത്? ഈ ശുദ്ധഭക്തന്മാരായിട്ടുള്ള ശുകദേവ ഗോസ്വാമിമാരെ ഉള്ള മഹർഷിവര്യന്മാര് ആ ഗംഗാനദിയിൽ സ്നാനം ചെയ്യുമ്പോ എന്തുണ്ടാവുന്നു? ആ പാപങ്ങളെല്ലാം ഇല്ലാണ്ടായിട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. പാപങ്ങളെ ശുദ്ധീകരിക്കണമെങ്കിൽ എന്ത് വേണം? ശുദ്ധഭക്തന്മാർ അവിടെ കുളിക്കണം എന്നുള്ളതാണ് ഗംഗയില്. അല്ലാന്നുണ്ടെങ്കിൽ ശുദ്ധഭക്തന്മാർ വന്നു കഴിഞ്ഞിട്ട് ഈ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോഴാണ് അവിടുത്തെ പാപങ്ങളൊക്കെ നശിച്ച് ശുദ്ധീകരിക്കപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ആകയാൽ അവിടെ സന്നിഹിതരായിരിക്കുന്ന ഭക്തന്മാരുടെയും ഋഷിമാരുടെയും അനുഗ്രഹത്താൽ പുണ്യസ്ഥലങ്ങളൊക്കെയും തുടർന്നും പവിത്രമായി തന്നെ നിലനിൽക്കുന്നു. അത്തരം സന്യാസിമാർ ലൗകിക ആസക്തരായ വ്യക്തികളുടെ ഭവനത്തിൽ ആഗതരാകുന്ന പക്ഷം ലൗകിക ആസക്തരുടെ സഞ്ചിതമായ പാപം തീർച്ചയായും ശൂന്യമായി തീരുന്നു. അതുപോലെ തന്നെയാണ് ഇവര് ഭിക്ഷയാചിക്കാനായിട്ട് അല്ലെ, പലതരത്തിലാണ് നമ്മൾ പറയാ. കുടീച്ചക്ക, ബഹൂതക്ക, പരിവ്രജക ആചാര്യ, പരമഹംസ എന്നുള്ള 4 സ്റ്റേജാണ് സന്യാസത്തിൽ പറയുക. അതിൽ ഏറ്റവും അവസാനത്തെ സ്റ്റേജ്, പവിത്രമായ സ്റ്റേജാണ് പരമഹംസ എന്ന് പറയുന്നത്. ഭഗവാനും അവരും മാത്രം ഉള്ള ഒരു ബന്ധേ ഉള്ളൂ എന്നുള്ള അവസ്ഥ. ആ ഒരു അവസ്ഥയിലുള്ള ആളാണ് ആര്? ശുകദേവ ഗോസ്വാമി എന്ന് പറയുന്നത്. അദ്ദേഹം ഭഗവാനും മാത്രമാണ് ബന്ധമുള്ളൂ. ബാക്കി എല്ലാവരും ഭഗവാന്റെ അംശമായിട്ടാണ് കാണുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ സന്യാസിമാര് ഒരാളുടെ ഭവനം സന്ദർശിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവും? അവിടെയുള്ള പാപങ്ങളൊക്കെ ഇല്ലാതായി ശൂന്യമായി തീരുന്നു എന്നുള്ളതാണ്. ആകയാൽ യഥാർത്ഥത്തിൽ ദിവ്യന്മാരായ സന്യാസിമാർക്ക് ഗൃഹസ്ഥരെ സംബന്ധിച്ച് യാതൊരുവിധ സ്വാർത്ഥ താല്പര്യവുമില്ല. അവരുടെ ഏകലക്ഷ്യം ഗൃഹസ്ഥരുടെ ഭവനം പവിത്രമാക്കുക അഥവാ ശുദ്ധീകരിക്കുക മാത്രമാണ്. അപ്പൊ ഒരു സന്യാസി എന്തുകൊണ്ടാണ് ഒരു വീട്ടിലേക്ക് പോകുന്നത്? അവരെ ശുദ്ധീകരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്, അല്ലാണ്ട് അവർക്ക് ഭക്ഷണം കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ. ആകയാൽ അവണ്ണമുള്ള സന്യാസിമാരും ഋഷികളും വീട്ടുപടിക്കൽ പ്രത്യക്ഷരാകുന്നതിൽ ഗൃഹസ്ഥന്മാർ നന്ദിയുള്ളവരാകണം, അഥവാ നിശ്ചയമായും കൃതജ്ഞാഭരിതരായിരിക്കണം. അത്തരം ദിവ്യഗണങ്ങളെ അനാദരിക്കുന്ന ഗൃഹസ്ഥൻ നിശ്ചയമായും ഒരു മഹാ അപരാധിയാണ്. ആകയാൽ ഒരു സന്യാസിയെ വണങ്ങാത്ത ഗൃഹസ്ഥൻ ആ മഹാ അപരാധത്തെ ഇല്ലാതാക്കി തീർക്കാൻ ഉടൻ തന്നെ ഒരു ദിവസത്തെ ഉപവാസം അനുഷ്ഠിക്കണമെന്ന് അനുശാസിച്ചിരിക്കുന്നു. ഏതെങ്കിലും ഒരു സന്യാസി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹത്തെ സ്വീകരിക്കാൻ സാധിച്ചില്ല നിൽക്കൂ. ചിലപ്പോൾ പർപ്പസ്ഫുൾ ആയിട്ടായിരിക്കില്ല, ആ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നുണ്ടാവാം. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? അതിനുള്ള പരിഹാരമായിട്ട് എന്താ പറയുന്നത്? ഒരു ദിവസത്തെ ഉപവാസം അനുഷ്ഠിക്കണം. അപ്പൊ നമ്മുടെ ഈ ഏകാദശി വ്രതത്തിന്റെ ഒക്കെ പ്രാധാന്യം മനസ്സിലായോ? എന്നുവെച്ചാൽ അത്തരം ഒരു വ്രതം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെ ചെയ്തിട്ടുള്ള വൈഷ്ണവ അപരാധങ്ങളൊക്കെ എന്താവും? ഇല്ലാതാവും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 34. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, സാന്നിധ്യാത്തെ മഹായോഗിൻ പാതകാനി മഹാന്ത്യപി സത്യോ നശ്യന്തി വൈ പുംസാം വിഷ്ണോരിവ സുരേതരാഃ
വിഷ്ണു യുഗം പരിവസുതേതരാഃ. ഹരേ കൃഷ്ണ. ആ സാന്നിധ്യ നിമിത്തം തേ അങ്ങയുടെ മഹായോഗിൻ ഹേ മഹായോഗി പാത്തകാനി പാപങ്ങൾ മഹാന്തി അഭേദ്യമായ അത് വകവയ്ക്കാതെ സദ്യഹ തൽക്ഷണം നശ്യന്തി പരാജയപ്പെടുത്തി വൈ തീർച്ചയായും പുംസാം ഒരു വ്യക്തിയുടെ വിഷ്ണു പരമ ദിവ്യോത്തമ പുരുഷന്റെ സാന്നിധ്യം പോലെ ഇവ പോലെ സുര ഇതര ദേവന്മാരൊഴികെ വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹേ ഋഷി അല്ലയോ മഹായോഗി, നിരീശ്വരർക്ക് പരമദിവ്യോത്തമ പുരുഷന്റെ സാന്നിധ്യത്തിൽ എപ്രകാരമാണോ നിലനിൽപ്പില്ലാത്തത്, അല്ലയോ അപൂർവ ജ്ഞാനി, അപ്രകാരം അങ്ങയുടെ സാന്നിധ്യത്തിൽ മനുഷ്യരുടെ സുശക്തമായ പാപങ്ങൾ തൽക്ഷണം നശിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? ഒരു പരമദിവ്യോത്തമ പുരുഷന്റെ മുമ്പിൽ ഒരിക്കലും ഒരു നിരീശ്വരന് നിലനിൽക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? അതുപോലെ തന്നെ ആണ് ഒരു ശുദ്ധഭക്തൻ, ശുദ്ധമായിട്ടുള്ള ജ്ഞാനി, അപൂർവ ജ്ഞാനിയാണ്. അതായത് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയുന്ന ഒരാൾ. പൂർണ്ണമായിട്ടും ആർക്കും അറിയാൻ സാധിക്കില്ല, എന്നാലും അപൂർവമായിട്ടുള്ള ജ്ഞാനം സിദ്ധിച്ച് യഥാർത്ഥ ജ്ഞാനമുള്ള ഒരാള്. അതാണ് സ്പിരിച്വൽ എഡ്യൂക്കേഷൻ എന്ന് പറയുക. ആത്മീയ ജ്ഞാനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഭൗതിക ജ്ഞാനമല്ല കേട്ടോ. ഭൗതിക ജ്ഞാനത്തിനെ സംബന്ധിച്ചിടത്തോളം സുഖദേവ ഗോസ്വാമി എന്താണ്? 0 ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വിവസ്ത്രനായിട്ട് ഇത്രയും ആൾക്കാർ മുമ്പിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പം എന്താണ്? ആത്മീയ ജ്ഞാനത്തില് അപൂർവനാണ്. അപ്പൊ അങ്ങയുടെ സാന്നിധ്യത്തിൽ എന്താ സംഭവിക്കുന്നത്? സുശക്തമായ പാപങ്ങൾ എല്ലാം തൽക്ഷണം നശിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഇരുന്ന ഓരോരുത്തരും എത്ര ഭാഗ്യവാന്മാരാണ് അല്ലെ? അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യത്തില് എല്ലാവരുടെയും പാപങ്ങള് തൽക്ഷണം നശിക്കുകയാണ് ചെയ്യുന്നത്. അതും ആരെങ്കിലും വിളിച്ചിട്ടാണോ സുഖദേവ് ഗോസ്വാമി അവിടെ വന്നത്? അല്ല, സ്വയമായിട്ട് വന്നതാണ്. അതൊരു ഭാഗ്യാണ് അല്ലേ? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. നാസ്തികരെന്നും ഭഗവത് ഭക്തരെന്നും 2 വിഭാഗം മനുഷ്യരുണ്ട്. ദൈവിക ഗുണങ്ങൾ പ്രകടമാക്കുന്നതിനാൽ ഭഗവത് ഭക്തരെ ദേവന്മാർ എന്നും നാസ്തികരെ അസുരന്മാർ എന്നും വിളിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ അസുരന്മാർക്ക് നിലനിൽപ്പില്ല. പരമദിവ്യോത്തമ പുരുഷനെ പരാജയപ്പെടുത്തുവാൻ യത്നിക്കുന്നതിൽ അസുരന്മാർ സദാ വ്യാപൃതരായിരിക്കുന്നു. അപ്പൊ അസുരന്മാരുടെ അസുരഗുണം എന്താണ് പറയുന്നത്? ഞാനാണ് യജമാനൻ, ഞാനാണ് എല്ലാത്തിനെയും ഉടമ എന്നുള്ളതാണ് ശരിക്കും അസുരഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്താണ് ശ്രമിക്കുന്നത്? അവരെ സംബന്ധിച്ച കൃഷ്ണൻ എന്ന് പറയുന്നത് വേറൊരു ആളാണ്. അതായത് നമ്മളെ പോലുള്ള ഒരാള് എന്നുള്ള രീതിയിൽ മാത്രമാണ് ഭഗവാനെ കാണാനായിട്ട് അവർക്ക് സാധിക്കുള്ളൂ. അവർക്ക് ഒരിക്കലും പരമദിവ്യോത്തമ പുരുഷനാണ്, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവാണ്, എല്ലാത്തിന്റെയും ഉടമയാണ് എന്നുള്ള രീതിയിൽ ഒരിക്കലും ഭഗവാനെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരെന്താണ് ശ്രമിക്കുന്നത്? ഓരോ സമയം പരമദിവ്യോത്തമ പുരുഷനെ തോൽപ്പിക്കുന്നതില് വ്യാപൃതരായിരിക്കുകയാണ്. എന്നാൽ പരമദിവ്യോത്തമ പുരുഷൻ അദ്ദേഹത്തിന്റെ നാമരൂപ ഗുണലീല രൂപങ്ങളിലോ അദ്ദേഹത്തിന്റെ പരിച്ഛദങ്ങളിലോ കർപ്പൂരങ്ങളിലോ യഥാർത്ഥമായി പ്രത്യക്ഷമാകുമ്പോൾ അസുരന്മാർ തൽക്ഷണം കീഴടങ്ങുന്നു. പക്ഷെ എന്താണ് വരുന്നത്? ഭഗവാൻ ഏത് രീതിയിൽ വന്നാലും ഇപ്പൊ ഹരേ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആ നാമം ഉച്ചരിക്കുമ്പോൾ തന്നെ എന്താണ്ടാവുന്നത്? നമ്മുടെ ഉള്ളിലെ നമ്മളുടെ വിദ്വേഷവും ആ പകയും എല്ലാം ഇല്ലാതാവുന്നു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല അല്ലെ? അപ്പൊ അതുപോലെ തന്നെ നാമത്തിന് ആ ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ഭഗവാന്റെ രൂപത്തിനും ആ ശക്തിയുണ്ട്, ഭഗവാന്റെ ഗുണങ്ങൾക്ക് ആ ശക്തിയുണ്ട്, ഭഗവാന്റെ ലീലകൾക്കും. അപ്പം ഇതിനു മുമ്പിലെല്ലാം പിടിച്ചു നിൽക്കാനായിട്ട് ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? നമ്മൾക്ക് രാവണനെ അറിയാം അല്ലെ? രാവണനെ അറിയാം, കംസനെ അറിയാം, അവർ ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, എത്രയോ അസുര ഗുണങ്ങളുള്ള ആൾക്കാരാണ്. അവർക്ക് ആർക്കെങ്കിലും തങ്ങളുടെ ബുദ്ധിശക്തി കൊണ്ടോ ധനത്തിന്റെ പ്രഭാവം കൊണ്ടോ ഭഗവാന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചോ? ഇല്ല അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്, അസുരന്മാർ തൽക്ഷണം കീഴടങ്ങുന്നു, വേറെ വഴിയില്ല. ഭഗവാന്റെ ദിവ്യനാമം ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭൂതപ്രേത പിശാചുക്കൾക്ക് നിലനിൽക്കാൻ സാധ്യമല്ലെന്ന് പറയപ്പെടുന്നു. അതായത് ഫിയർലെസ്, നമുക്ക് പേടി പോവും എന്നുള്ളതാണ്. എപ്പോഴാണ് നമുക്ക് പേടിയില്ലാണ്ടാവുക? നാമം ചൊല്ലുമ്പോൾ. അതെങ്ങനെയാണ് നാമം ചെല്ലുമ്പോൾ നമ്മൾക്ക് ആ പേടി പോകുന്നത്? നമ്മൾക്ക് മറ്റുള്ള കാര്യം ഓർമ്മിക്കില്ല, ഭഗവാന്റെ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ആ സമയത്ത് ഓർക്കില്ല, ഭഗവാനെ കുറിച്ച് മാത്രം ഓർക്കുന്നു അല്ലെ? അത് കറക്റ്റ് ആണ്. പക്ഷെ എന്താണ് ശരിക്കും അതിന്റെ റീസൺ എന്ന് പറയുന്നത്? നമ്മൾക്ക് എന്തിലെങ്കിലും പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിന് പേടി തോന്നില്ല. ഇപ്പൊ നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യുന്ന കാര്യം, ഇപ്പൊ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എടുത്തോളൂ. അപ്പൊ നമ്മളൊരു ബ്രഷ് ചെയ്യാനോ കുളിക്കാനോ നമ്മൾ പേടിക്കാറുണ്ടോ?
ഇല്ല. കാരണം നമ്മൾ ചെയ്ത് നമുക്ക് പഴക്കമുള്ള കാര്യങ്ങളാണ്, നമ്മൾ ഡെയിലി ചെയ്യുന്നതാണ്, നമുക്ക് ചെയ്യുന്നത് നമ്മൾ വളരെ നന്നായിട്ടാണ് ചെയ്യുന്നത്, നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉള്ള കാര്യമാണ്. ഇപ്പൊ നന്നായിട്ട് വീട്ടമ്മമാരാണെങ്കിൽ, നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പേടി തോന്നില്ല. ഒരു ദിവസം ഇന്ന് കേസരി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമായിട്ട് അവർ ഭഗവാന് വേണ്ടി പ്രസാദമായിട്ട് അത് ഉണ്ടാക്കും. അവർക്ക് അതിനെക്കുറിച്ച് പേടി തോന്നുന്നില്ല. നമ്മൾക്ക് പൂർണ്ണമായിട്ടും ഒരു ഫെയ്ത്ത് ഉണ്ട്. നമുക്ക് അറിയാം എത്ര വെള്ളമാണ് എടുക്കേണ്ടത്, എത്ര പഞ്ചസാരയാണ് അതിന്റെ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കേണ്ടത്, അതിൽ എങ്ങനെയാണ് എന്താണ് റവ നമ്മൾ വറുത്തിടേണ്ടത്, വറക്കുന്നത് എല്ലാം നമുക്ക് അറിയുന്നുണ്ടായിരിക്കും അല്ലെ. ആ ഒരു പ്രൊസീജിയർ നമുക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് അറിയാം ഇത്രയാണ് ക്വാണ്ടിറ്റി. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രുചിച്ച് നോക്കേണ്ട ആവശ്യമില്ല. പ്രസാദം നമ്മൾ രുചിച്ച് നോക്കാറില്ലല്ലോ. അങ്ങനെ ഇല്ലെങ്കിലും അത് വളരെ നന്നായിട്ടാണ് വരിക എന്നുള്ള ഒരു വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവും. പക്ഷേ നമ്മളുടെ മകള് ഒരു 15-16 വയസ്സുള്ള ഒരു കുട്ടി വന്നു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് അവരെ കുക്കിങ്ങിന് വേണ്ടി നമ്മൾ അടുക്കളയിൽ കയറ്റി കാണുന്നുണ്ടെങ്കിൽ കേസരി ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മനസ്സ് എങ്ങനെയാണ് ഉണ്ടാവുക? പേടിയായിരിക്കും. കാരണം എല്ലാം മുടിഞ്ഞിട്ട് അമ്മ ഇതെങ്ങനെയാണോ ഇതങ്ങനെയാണോ എന്നിങ്ങനെ ചോദിച്ചിട്ട് ഇരിക്കണ്ടാവും അല്ലെ. അപ്പൊ ഇതിൽ നിന്ന് എന്താ നമുക്ക് മനസ്സിലാവേണ്ടത്? പേടി എപ്പോഴാണ് നമുക്ക് വരുന്നത്? നമുക്ക് വിശ്വാസം ഇല്ലാത്തപ്പോ അല്ലെ. നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പേടി ഉണ്ടാവില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാനെ നാമം ജപിക്കുമ്പോൾ നമ്മൾക്ക് പേടിയില്ലാത്തത്? നമ്മൾ ആ പൂർണ്ണമായിട്ട് ഭഗവാനെ വിശ്വസിക്കുകയാണ് അല്ലെ. ഭഗവാന്റെ ശരണഗതി, ഇനി ഭഗവാൻ നോക്കിക്കോളും എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പൊ ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് നമ്മൾക്ക് പേടിയില്ലാണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ദിവ്യനാമം ജപിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഭൂതപ്രേത പിശാചുക്കളൊന്നും അടുത്ത് വരില്ല എന്ന് പറയുന്നത്. മഹാസന്യാസിമാരും മഹർഷിമാരും ഭഗവത് ഭക്തരും ഒക്കെ ഭഗവാന്റെ പരിച്ഛദങ്ങളിൽ ഉൾപ്പെടുന്നു. അപ്രകാരമാകയാൽ ദിവ്യനായ ഒരു ഭക്തന്റെ സാന്നിധ്യത്തിൽ പ്രേത വിഷയകവും മായാരൂപ സംബന്ധവുമായ പാപങ്ങളൊക്കെയും തൽക്ഷണം ശൂന്യമാകുന്നു. ഒരു ഭഗവാന്റെ സാന്നിധ്യം വരുമ്പോ എന്താണ്ടാവുന്നത്? എല്ലാം, അതായത് മായാരൂപ, ഈ ഭൗതികതയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും, അപ്പൊ ഈ കാമ, ക്രോധ, ലോഭ, മത, മാത്സര്യ, മോഹ, ഇതെല്ലാം ഏതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾക്ക് വരുന്നത്? മായയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഈ 3 ഗുണങ്ങൾ നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മൾക്ക് ലഭിക്കുന്നത് എന്നുണ്ടെങ്കിലും അത് നമ്മൾക്ക് തരുന്നത് ഏതിൽ നിന്നാണ് നമ്മൾക്ക് വരുന്നത്? മായയിൽ നിന്നാണ് അല്ലെ. ആ 3 ഗുണങ്ങൾ, തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം എന്നുള്ളത് നമ്മൾക്ക് വരുന്നത് മായയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് അത്. അതെല്ലാം ശൂന്യമാകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങൾ നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താണ്? ശുദ്ധഭക്തിയാണ്, വിശുദ്ധ സത്വം എന്നുള്ള അവസ്ഥയാണ് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. അഖില വേദശാസ്ത്രങ്ങളുടെയും ദണ്ഡനിർണയമാണിത്, അവസാന തീർപ്പാണത്. ആകയാൽ ലൗകിക അസുരന്മാരുടെയും മായാരൂപ സംബന്ധമായ ദേഹികളുടെയും ഭൂതപ്രേത പിശാചുക്കളുടെയും ഭാഗ്യഹീനമായ സ്വാധീനത്തിൽ അകപ്പെടാതിരിക്കാൻ ദിവ്യന്മാരായ ഭക്തരുമായി മാത്രമേ സംസർഗത്തിൽ ഏർപ്പെടാവൂ എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്തുണ്ടാവണം? എപ്പോഴും ശുദ്ധ ഭക്തന്മാരുടെ സംഘത്തിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുണങ്ങളിൽ നിന്നൊക്കെ മാറി നമ്മൾക്ക് എന്തിലേക്ക് പോകാൻ പറ്റും? വിശുദ്ധ സത്വം എന്നുള്ള ഗുണത്തിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ ഗുണത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാണ് ഇനി പോകുന്നത്? നമ്മൾക്കിനി ഒരു ജന്മം ഉണ്ടാവില്ല. വീണ്ടും ആ ജനന മരണ സൈക്കിളിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് എന്താണ്? ദിവ്യന്മാരുടെ സംഘമായിട്ട് എപ്പോഴും നമ്മൾ നാമം ചെല്ലുന്നത് നമ്മൾ ചെല്ലണം. അതോടൊപ്പം എപ്പോഴും എന്തുണ്ടാവണം? ഒരു ഭക്തസംഘത്തിന്റെ കൂടെ ആയിരിക്കണം നമ്മൾ എപ്പോഴും ഉണ്ടാവേണ്ടത് എന്ന് പറയുന്നത്. അങ്ങനെ ഭക്തസംഘം ഇപ്പോ ബാബാ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞ് ആർക്കാണ്? നമ്മുടെ ഭരത മഹാരാജാവ് എന്തായി? സംഘം ഇല്ലാത്തത് കൊണ്ട് മാനിന്റെ വ്യാമോഹത്തിൽ പെട്ടു അല്ലെ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഇത്തരം ഒരു സംഘം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഈ ഭാഗവതം കേൾക്കുകയാണെങ്കിലും ഭഗവത്ഗീത കേൾക്കുകയാണെങ്കിലും ഒക്കെ ഒരു സംഘത്തിൽ ഇരുന്ന് കേൾക്കണം എന്നുള്ളതാണ് ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത നമുക്ക് നാളെ നോക്കാം കേട്ടോ. അപ്പൊ നാളെ നമ്മുടെ ഇത് കഴിയും. ഏത്? 1ാമത്തെ സ്കന്ധം നമ്മൾ അവസാനിക്കുകയാണ്. അപ്പൊ നാളെ എല്ലാവരും നോക്കി വരണം കേട്ടോ. അല്ല, ഈ 19 അധ്യായങ്ങളിൽ എന്തൊക്കെയാണ് അതിന്റെ സംഗ്രഹങ്ങളൊന്നും നാളേക്ക് നോക്കി വരണേ. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദ കോടി വൈഷ്ണവർക്ക് കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗരി പ്രേമാനന്ദേ.